ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു രജീസ് ഡ്രീം വേൾഡ്. ഇന്ന് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. മാവ് കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ഉരുളകളാക്കി മാറ്റാം. ചപ്പാത്തിക്ക് എടുക്കുന്നതിനേക്കാളും ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്താൽ മതി. അതേപോലെ തന്നെ ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഈ ഉരുളകളെല്ലാം നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഓരോ ഉരുളിയും എടുത്തിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി പൊടിയിലേക്ക് മുക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ചിരകിയ തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഇഷ്ടമല്ലാത്തവർക്ക് തേങ്ങ മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ സൈഡ് കൈ വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. സ്നാക്ക് കഴിക്കുന്നതോടൊപ്പം നമുക്ക് കാണാനും കുറച്ച് ഭംഗി വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഈ സൈഡ് കൈ വെച്ചിട്ട് ഇതേപോലെ തിരിച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ തന്നെ എല്ലാ ഉരുളകളും നമുക്ക് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാതും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണാം. ബൈ.